Come on, let's go. ഹേ ഗായ്സ്, തോമസ് ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മൾ ഇതേ ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഗോൾഡും കാര്യങ്ങളൊക്കെ തന്നെ വലിയ ട്രക്കിലൊക്കെ തന്നെ മോഷ്ടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളിതേ പോലീസ് രക്ഷപ്പെട്ട് ഇപ്പോൾ ഒരു സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ ട്രക്കിലാണ് നമ്മൾ മോഷ്ടിച്ചുകൊണ്ട് വന്നത്. ഈ ട്രക്കൊക്കെ നമ്മൾ റിപ്പയർ ചെയ്തെടുത്തു, ടയറും കാലം തന്നെ മാറ്റി, അങ്ങനെ പോലീസിൽ നിന്ന് ഒരു രക്ഷയിൽ നമ്മൾ ഇവിടെ കൊണ്ടുപോയി എല്ലാം തന്നെ ഒളിപ്പിച്ചേക്കുവാണ്. അപ്പോൾ ഈ ട്രക്ക് ഇവിടെ ഇട്ടു. ഈ ട്രക്കിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഈ ട്രക്കിൻ്റെ ഫ്രണ്ടിൽ ഇതേ ഇങ്ങനത്തെ ഒരു റാമ്പൊക്കെ തന്നെ സെറ്റായിരുന്നു. അതാണ് നമുക്ക് പോലീസിൽ നിന്ന് എളുപ്പത്തിൽ രക്ഷപ്പെടാൻ പറ്റിയത്. പിന്നെ ഈ ഫെയ്മോർ ഷെയിം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ട്രെയിലറിലാണ് നമ്മൾ ഗോൾഡ് കയറ്റിക്കൊണ്ട് വന്നത്. ഇതൊക്കെ തന്നെ നമുക്ക് ആ കോർട്ട് ഹൗസിൽ, അതായത് പോലീസുകാരുടെ ഇടയിൽ നിന്നാണ് നമ്മൾ ഈ ട്രക്കൊക്കെ തന്നെ മോഷ്ടിച്ചുകൊണ്ട് വന്നത്. ഈ ട്രക്കിലുള്ള ഗോൾഡൊക്കെ തന്നെ മോഷ്ടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ നമ്മുടെ മൈക്കിളിൻ്റെ കണക്കും കാര്യം തന്നെ എടുക്കുന്നുണ്ട്. ഇപ്പം കുറേ സ്റ്റാക്ക് ഗോൾഡ് ഇതിനകത്ത് ഇരിപ്പുണ്ട്. എൻ്റെ മോൻ, ഇവിടുത്തെ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ട്രക്കാണ് നല്ല നീളവും. അപ്പം കുറേ കോടികളുടെ, കുറേ മില്യൺസിൻ്റെ ഗോൾഡാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ ഓക്കെ, നമ്മുടെ ബോഡി ഗാർഡ്സും കാരണം തന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബോഡി ഗാർഡ്സൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഉണ്ട്. നമ്മൾ ബോഡി ഗാർഡ്സിനെ വിളിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ, നമുക്ക് സാൻഡി ഷോർസിലൂടെ കൊണ്ടുപോയിട്ട് എയർഫീൽഡിൽ നിന്ന് നമുക്കൊരു ഹെലികോപ്റ്ററിൽ ഈ ട്രെയിലർ അറ്റാച്ച് ചെയ്ത് നമുക്ക് വിടണം. അതൊക്കെ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമുക്ക് അവിടെ എത്തണം. പക്ഷേ പോകുന്ന വഴിക്ക് നല്ല റിസ്ക്കും കാര്യങ്ങളൊക്കെയാണ്. കാരണം ലോസ് ക്യാൻ ടെറിട്ടറി ഉണ്ട്, കുറേ ഗ്യാങ്സ് ഉണ്ടാകും, ബൈക്കിന് കുറേ അറ്റാക്ക് ഉണ്ടാകും. ചിലപ്പോൾ പോലീസുകാരെ അറ്റാക്ക് സാധ്യതയുണ്ട്. അതാണ് നമ്മുടെ ബോഡി ഗാർഡ്സിനെ വെച്ച് കളിക്കാനൊക്കെ തന്നെ നമ്മൾ വിചാരിച്ച ബോഡി ഗാർഡ്സിനെ കൊണ്ടുവന്നത്. അപ്പോൾ വീഡിയോയിട്ട് പോകുന്ന പോലെ തന്നെ ഒരു ലൈക്ക് അടിച്ചേക്കാം. ലൈക്ക് ഇട്ടൊക്കെ 2500 ലൈക്സ് ആണ്. അപ്പോൾ എല്ലാവരും തന്നെ ഒരു സബ് അടിച്ചേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ബോഡി ഗാർഡ്സിനോടൊക്കെ തന്നെ നമ്മൾ വണ്ടിയിലോട്ട് കയറാൻ പറ്റുന്നുണ്ട്. അവരൊക്കെ തന്നെ വണ്ടിയിലോട്ട് കയറി സെറ്റ് ആവുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കും പോയിട്ട് വണ്ടി എടുത്തേക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് ഇതങ്ങ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഈ ബോഡി ഗാർഡ്സും അങ്ങനെ കയറാൻ പോയിട്ടുണ്ട്. ഈ നടുക്കത്തെ വണ്ടിയിലാണ് വെപ്പണും കാര്യങ്ങളൊക്കെ തന്നെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എനിമി വന്നാലും പവർഫുൾ ആയിട്ടുള്ള വെപ്പണും കാര്യം തന്നെ നമ്മുടെ തിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതാണ് നമ്മൾ അതെടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് അറ്റാച്ച് ചെയ്യാം. എന്തായാലും വേറെ പോലീസുകാരും കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ അടുത്തൊന്നും തന്നെ ഇല്ല ഇപ്പം. അതുകൊണ്ട് പിന്നെ പേടിക്കാനില്ല. നമ്മൾ നൈസായിട്ട് അങ്ങ് അറ്റാച്ച് ചെയ്യുവാണ് ഈ വണ്ടി. ഓക്കെ, നൈസായിട്ട് തിരിക്കുക. അപ്പോൾ എൻ്റെ മോനെ, നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് നമ്മുടെ ആ വണ്ടിക്ക് ഇടിച്ച്. ഓക്കെ, അപ്പോൾ നമ്മുടെ മൈക്കിളും അങ്ങനെ വന്ന് കയറിയിട്ടുണ്ട്. ഇനി നൈസായിട്ട് നമുക്ക് വണ്ടി മേലോട്ട് അങ്ങ് എടുത്തേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാം തന്നെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ബോഡി ഗാർഡ്സും വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് വിടാം. അപ്പോൾ അവന്മാർ നമ്മളെ ഫോളോ ചെയ്ത് വന്നോളൂ. ഓക്കെ, അപ്പോൾ ബോഡി ഗാർഡ്സ് നമ്മളെ ഫോളോ ചെയ്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരെ ഈ റോഡിലോട്ട് അങ്ങ് കയറിയേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അവന്മാർ സെറ്റായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സാൻഡി ഷോസിലോട്ട് ഈ ലെഫ്റ്റ് വഴി കയറി ഇവിടുത്തെ ഹൈവേ വഴിയാണ് കയറാൻ പോകുന്നത്. ഇവിടെ ഇപ്പോഴും ബ്ലോക്കാണ്. നമ്മൾ ബ്ലോക്കൊന്നും തന്നെ പിന്നെ കാര്യമാക്കുന്നില്ല. നമുക്ക് നേരെ പോകേണ്ടതുകൊണ്ട് നമ്മളെല്ലാം തന്നെ ഇടിച്ച് തെറിപ്പിച്ച് വരികയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഗണ്ണുള്ള വണ്ടിയും വരുന്നുണ്ട്. ഇനി ഒരു വണ്ടിയും കൂടെ വരാനുണ്ട്. അപ്പോൾ ആ വണ്ടിയും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാൻഡി ഷോസിലെ എയർഫീൽഡ് നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് തന്നെ എത്തണം. പിന്നെ അവിടെ ബോഡി ഗാർഡ്സ് തന്നെ പെവർ ആൾക്കാർ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ കുഴപ്പം വന്നു കഴിഞ്ഞാൽ അവന്മാർ നേരിട്ടോളൂ. നമ്മളൊന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഓക്കെ, എല്ലാം തന്നെ സെറ്റ്. എല്ലാം തന്നെ വഴി വഴിയായിട്ട് നമ്മുടെ പുറകെ വരുന്നുണ്ട്. നമുക്ക് നൈസായിട്ട് ഇതിലാണ് പോകും. ഇതേത് വണ്ടി നമ്മുടെ ഇടയിൽ കയറിയത് പോകും അതൊന്നും അറിയത്തില്ല. നമ്മളങ്ങ് ഇടിച്ച് തെറിപ്പിച്ച് വരികയാണ്. പിന്നെ ഈ വണ്ടി ആയപ്പോൾ നമുക്ക് പിന്നെ പേടിക്കാനൊന്നുമില്ല. അങ്ങോട്ട് ഇടിക്കുകയാണ്. ആര് വന്നു നമ്മൾ ഇടിച്ച് തെറിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാം തന്നെ ഒരു ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ എല്ലാവരും തന്നെ ഒരു സബ് അടിച്ചേക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് സാൻഡി ഷോർസ് വരെ പോകുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ഇതിൽ അപകടം ഉണ്ടാവുമോ എന്ന് അറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ടൊക്കെയാണ് ഇങ്ങനെ ബോഡി ഗാർഡ്സൊക്കെ ആയിട്ട് തന്നെ പോകുന്നത്. ഇതുവരെ ഒരു കുഴപ്പം കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് നൈസായിട്ട് തന്നെ പോവാം. ഓക്കെ, നമുക്ക് പോയി നോക്കാം. എൻ്റെ മോനെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലോട്ട് കുറച്ച് വണ്ടികളൊക്കെ ഇടിച്ച് വരുന്നുണ്ട്. എൻ്റെ മോൻ, ഇത് കുറേ ഉണ്ടല്ലോ. ഓ എൻ്റെ മോൻ, ഇത് കുറേ ഉണ്ട്. വൗമാരൊക്കെ തന്നെ ബോഡി ഗാർഡ്സ് തീർത്തോളൂ. ഓക്കെ, അപ്പോൾ ബോഡി ഗാർഡ്സ് എൻ്റെ മോനെ ഗൈസ്, അപ്പോൾ ബോഡി ഗാർഡ്സിൻ്റെ ഒരു വണ്ടി അങ്ങനെ നശിച്ച് പോയിട്ടുണ്ട് എൻ്റെ മോനെ. അപ്പോൾ ബാക്കിയുള്ളവന്മാരൊക്കെ തന്നെ വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഇവന്മാരെ അങ്ങ് അടിച്ചിട്ടേക്കാം. ഓക്കെ എൻ്റെ മോനെ, ഇവന്മാരെ നമുക്ക് അടിച്ചിടണം. അപ്പോൾ ബോഡി ഗാർഡ്സ് അങ്ങ് പുറകിലാണ് ഉള്ളത്. നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ പോലീസ്, അപ്പോൾ നമ്മുടെ ബോഡി ഗാർഡ്സിൻ്റെ ഒരു വണ്ടി അങ്ങ് നശിച്ചുകൊണ്ട് തന്നെ ഇവന്മാരൊക്കെ തന്നെ എന്തെയും നമ്മളെ വീണ്ടും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും സെറ്റായിട്ട് തന്നെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നോക്കാം ആരെങ്കിലും തന്നെ ഇനി വരാനുണ്ടോയെന്ന്. അപ്പോൾ ഓക്കെ, ഇവിടെയുള്ളവന്മാരൊക്കെ തന്നെ ബോഡി ഗാർഡ്സ് കൊന്നുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമുക്ക് തന്നെ തിരിച്ച് വണ്ടി എടുക്കാം. ബോഡി ഗാർഡ്സ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു ബോഡി ഗാർഡ്സിൻ്റെ വണ്ടി മൊത്തത്തിൽ തന്നെ ഇല്ലാണ്ടായി. അപ്പോൾ അത് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത പൊസിഷനിലോട്ട് നീങ്ങാം. എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല, നമ്മൾ അടുത്തടുത്തോട്ട് നീങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങനത്തെ ഇവിടെയുള്ളവന്മാരൊക്കെ നമ്മൾ കൊന്ന് തീർത്തിട്ട് വീണ്ടും നമ്മളങ്ങനെ അഡ്വാൻസ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദൂരം തന്നെ പോകാനുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിൽ ഇനി ആൾക്കാരുള്ള പോലെയൊക്കെ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വിട്ടു. അപ്പോൾ എന്തായാലും ഓക്കെ, അപ്പോൾ ഇവിടെ ഇവിടെ ആൾക്കാരുള്ള പോലെ. ഓക്കെ, അപ്പുറത്ത് കുറച്ച് ആൾക്കാർ ഗണ്ണും ചൂണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അവന്മാരെന്തായാലും വണ്ടി ഇല്ലാത്ത നമ്മളെ വീഡിയോ കാണുന്ന തന്നെ നിൽക്കത്തില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി എന്തായാലും നേരെ ഇപ്പോൾ ഹൈവേയിലോട്ടാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് എന്തായാലും പോയി നോക്കാം. ഓക്കെ, സീനില്ലാണ്ട് നമ്മൾ ഹൈവേ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡി ഗാർഡ്സ് പുറകെ അങ്ങനെ കുറച്ച് ദൂരമൊക്കെ വിട്ട് എക്സ്കോർട്ട് ചെയ്ത് വരുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ടിലുള്ള വണ്ടികളൊക്കെ തന്നെ അടിച്ച് മാറ്റുവാണ്. അപ്പോൾ ഈ വണ്ടി ഈ ലോറി എങ്ങനെ ഉണ്ടെന്ന് എല്ലാം തന്നെ കമൻറ്റ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും മാരകട്ട് ഈ ലോറി കിട്ടിയതുകൊണ്ടാണ് ഇപ്പം തന്നെ ഒരു സീനില്ല. ഇപ്പോൾ എത്ര വലിയ ട്രാഫിക് ബ്ലോക്കാണ്, ഇതും കൊണ്ടങ്ങ് ഇടിച്ച് മാറ്റാം. അപ്പം കുറേ എനിമീസൊക്കെ നമ്മളിപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരിൽ നിന്നൊക്കെ തന്നെ ഭാഗ്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ എനിമീസ് വരുമോ എന്ന് തന്നെ അറിയത്തില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നല്ല ദൂരെ എത്തിയിട്ടുണ്ട്. എൻ്റെ മോനെ, ഒരു കൂട്ടം വണ്ടികൾ നമ്മുടെ നേരെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, നമുക്ക് ഇടിച്ച് തീർപ്പിക്കുക. എൻ്റെ മോനെ, അപ്പോൾ നമ്മുടെ ലോറി ജസ്റ്റ് ഒന്ന് മറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇടിച്ച് തെറിപ്പിച്ചിടാം, എല്ലാം തന്നെ ഇടിച്ച് തെറിപ്പിച്ചിടാം. അപ്പോൾ ഓക്കെ, നമ്മുടെ ബോഡി ഗാർഡ്സ് ഇറങ്ങി എല്ലാം തന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇറങ്ങി കൊടുക്കുക. ഇവന്മാരൊക്കെ ആരാന്നൊരു പിടുത്തില്ല. അപ്പോൾ എല്ലാം കൂടെ വന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യുവാണ്. ഓക്കെ ഗൈസ്, നമ്മൾ ഗണ്ണ് മാറ്റുവാണ്. ഓ, ഇവന്മാരൊക്കെ ആരാണ്, ഒരു പിടുത്തില്ല. നേരത്തെയും കുറേ എണ്ണങ്ങൾ വന്ന്, വീണ്ടും ഇപ്പം കുറേ എണ്ണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൊടുത്തിടാം. അപ്പോൾ നമ്മുടെ ബോഡി ഗാർഡ്സ് ബാക്കിൽ നിന്ന് തന്നെ നന്നായിട്ട് പൊളിച്ച് കൊടുക്കുന്നുണ്ട് എല്ലാം എന്നിട്ട്. അപ്പോൾ നമ്മുടെ മൈക്കിളുടെ അടുത്ത് ഗണ്ണില്ലേ. ഓ ഗൈസ്, അപ്പോൾ മൈക്കിളുടെ അടുത്ത് ഗണ്ണുണ്ടായിരുന്നില്ല. മൈക്കിൾ പോയി അടിക്കാനൊക്കെ തന്നെ നോക്കുകയാണ്. അപ്പോൾ നമുക്ക് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ബോഡി ഗാർഡ്സ് ബാക്കിൽ നിന്നും അടിക്കുന്നുണ്ട്. എൻ്റെ മോനെ, ഓരോരോ വണ്ടികൾ നമ്മൾ അടിച്ചിടുവാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ബോഡി ഗാർഡ്സിൻ്റെ കൂടെ പോയിട്ട് കവർ എടുക്കാം. അപ്പോൾ ബോഡി ഗാർഡ്സ് ബാക്കി കാരണം തന്നെ നോക്കിക്കോളും. എൻ്റെ മോനെ, അപ്പം ബോഡി ഗാർഡ്സ് എല്ലാം തന്നെ അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബോഡി ഗാർഡ്സ് എല്ലാം തന്നെ ബോഡി ഗാർഡ്സ് അടിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ മോനെ, സീന്. ഓ, അടുത്ത വണ്ടി നമ്മളങ്ങനെ ഇടിച്ച് ഇട്ടിട്ടുണ്ട്. ഓ എൻ്റെ മോനെ, അപ്പോൾ നമുക്ക് എന്തായാലും മൈക്കിളിന് ഇനി നമുക്ക് അധികം കൂടെ കൊണ്ടുപോകണം. കാരണം മൈക്കിളിന് ഇനി അധികം ആപത്തും വരാൻ നമ്മൾ നോക്കണം. നമ്മളടുത്ത് എന്തായാലും ബോഡി ഗാർഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ മൈക്കിളിന് ഇപ്പം തന്നെ പറഞ്ഞു വിട്ടേക്കാം. അപ്പോൾ താഴെ നമ്മൾ ഇടിച്ചിട്ട് ഒരു വണ്ടി ദേ കിടക്കുന്നു, അവനെ നമുക്ക് അടിച്ച് കൊന്നിട്ടേക്കാം. എൻ്റെ മോനെ, അപ്പോൾ പുറകിലൊരു വണ്ടി ആൾക്കാരുണ്ടായിരുന്നു, അവരെ ബോഡി ഗാർഡ്സ് നമ്മുടെ മറ്റേ ബോഡി സാർ അവരെ അടിച്ചിടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം തന്നെ കൊന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ആളൊക്കെ തന്നെ തീർന്നിട്ടുണ്ട്. ഓക്കെ, ഇവന്മാരൊക്കെ തന്നെ എവിടെ നിന്നാണ്, ആരാ ഈ ഗ്യാങ് മെമ്പേഴ്സ്, ഒന്നും തന്നെ പിടുത്തില്ല. അപ്പോൾ നമുക്ക് ലോറി എടുക്കാം, മൈക്കിൾ നമുക്ക് ഇവിടെ നിന്ന് പറഞ്ഞു വിടാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഏതാണ്ട് ഇവിടെ ഉള്ളവന്മാരൊക്കെ തന്നെ കൊന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും മൈക്കിളിനെ പറഞ്ഞു വിടണം. മൈക്കിളും ഫാമിലിയും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളതാണ്, അതാണ് നമ്മൾ മൈക്കിളങ്ങ് പറഞ്ഞു വിടുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ മൈക്കിൾ ഏതാണ്ട് അങ്ങ് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കും എന്തായാലും വേഗം വണ്ടി എടുത്തേക്കാം. അപ്പം പോലീസ് വണ്ടിയിലൊക്കെ വെച്ചേക്കുന്നുള്ളൂ, പോലീസ് വണ്ടി എല്ലാം തോന്നും. ആ ഓ, ആംബുലൻസ് ആണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെ കൊന്നമുറ ഷവർ എടുക്കാൻ വന്നെയാണ്. നമുക്കെന്തായാലും വണ്ടി എടുത്ത് അങ്ങ് നീങ്ങാം. എൻ്റെ മോനെ, എത്ര പേരാണ്, നമ്മളിപ്പോൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി കുറേ പേർ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ഗായസ്, അപ്പോൾ നമുക്കിനിയിപ്പോൾ പെട്ടെന്ന് എത്തണം. അപ്പോൾ നമ്മുടെ ബോഡി ഗാർഡ്സും കൂടെ വരട്ടെ, മറ്റേ വണ്ടിയും കൂടെ വരട്ടെ. അപ്പോൾ അതൊന്നും അങ്ങ് കുറച്ച് ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും തന്നെ നോക്കാനില്ല, ഇനിയിപ്പം കുറച്ച് ദൂരം കൂടെ ഉള്ളൂ സാൻഡി ഷോർസ് എയർപോർട്ടിലോട്ട്. അപ്പോൾ നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് എത്താൻ നോക്കണം. ഓക്കെ, ഇനിയിപ്പം കുറച്ച് ദൂരം കൂടെ ഉള്ളൂ സാൻഡി ഷോർസ് എയർപോർട്ടിലോട്ട്. ഇപ്പോൾ ലെസ്റ്റർ വിളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഗൈസ്, ലെസ്റ്റർ വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ബയ്യേഴ്സൊക്കെ കുറേ എനിമീസിനെ അവിടെ സാൻഡി ഷോർസ് എയർപോർട്ടിൻ്റെ അടുത്ത് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ വലിയൊരു അറ്റാക്ക് തന്നെ പ്രതീക്ഷിച്ചോളാം തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോനെ, ലെസ്റ്റർ പറഞ്ഞ പോലെ കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ എല്ലാം തന്നെ അടിച്ച് തെറിപ്പിക്കുകയാണ്. ഇത് കുറേ പേരുണ്ടല്ലോ. ഓക്കെ, നമ്മളെ ഇറയണത്തിന് തന്നെ ഇടിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡി ഗാർഡ്സ് അവിടെ നിന്ന് എല്ലാം തന്നെ അറ്റാക്ക് ചെയ്യാൻ തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും അങ്ങ് ഇടിച്ച് വിട്ട് പോയേക്കാം. അപ്പോൾ ഓക്കെ, നമ്മൾ കുറച്ച് പേരും കൂടി ഇടിച്ച് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അവന്മാരെ നമ്മൾ ഇടിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി സാൻഡി ഷോർസ് എയർപോർട്ട് ഇവിടെ തൊട്ടടുത്താണ്. നമുക്ക് വേഗം തന്നെ വണ്ടി അങ്ങോട്ട് വിടാം. അപ്പോൾ അവന്മാരൊക്കെ തന്നെ ബാക്കിൽ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഓക്കെ, നമ്മളങ്ങനെ സാൻഡി ഷോർസ് എയർപോർട്ടിൽ എത്തിയപ്പോഴത്തേക്ക് ഇവിടെയാണ് സ്കൈ ലിഫ്റ്റും കാലം തന്നെ ഉള്ളത്. അപ്പോൾ ഓക്കെ, നമുക്കെന്തായാലും വണ്ടി ഇവിടെ അങ്ങ് സൈഡ് ആക്കിയേക്കാം. എൻ്റെ മോൻ, ഇനി വരുന്ന എനിമീസിനൊക്കെ നമ്മൾ കയറി പൊട്ടിക്കാൻ പോവാണ്. എൻ്റെ മോനെ, കുറേ അവന്മാർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങ് പൊട്ടിച്ചേക്കാം. എൻ്റെ മോനെ, ഇവിടുത്തെ കുറേ പേര് വരുന്നു. നമുക്ക് അടിച്ചിടാം. ഇത് ആരൊക്കെയാണെന്ന് ഒരു പിടുത്തില്ല. ഓ സീന് ഗൈസ്, അപ്പോൾ നമ്മൾ ഇവന്മാരെ ഇടിച്ചിട്ടു. അപ്പോൾ അടുത്ത വണ്ടി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവന്മാരെ നമ്മൾ അടിച്ചിടും. എൻ്റെ മോനെ, സീന് ഗൈസ്, അവന്മാർക്ക് വെടി വെച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വേറെ കണ്ണെടുക്കാം. ഓ, ഒരുത്തനെ അടിച്ചിട്ടു. അപ്പോൾ നമുക്ക് കാർബൈൻ റീഫിൽ തന്നെ എടുക്കാം, അതുകൊണ്ടായിരിക്കും നമുക്ക് അടിക്കാൻ സുഖം. അപ്പോൾ ഓക്കെ, കാർബൈൻ റീഫിലെടുത്ത് നമ്മൾ അടിക്കുകയാണ്. ഓ സീനട്ടോ, ആ ബയ്യേഴ്സൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ബയ്യേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ സാധനം ട്രാൻസ്പോർട്ട് ചെയ്യാൻ വന്നവൻ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവൻ്റെ ചുറ്റും കടന്നിട്ടാണ് അടിക്കുന്നത്. പക്ഷേ അവനെ കൊല്ലാണ്ട് നമുക്ക് നോക്കണം. നമുക്ക് ഇവിടെ ഒരുത്തിയും കൂടെ ഇവിടെ നമ്മൾ അടിച്ചിട്ട് ബാക്കിയുള്ളവരൊക്കെ തന്നെ നമ്മുടെ ബോഡി ഗാർഡ്സ് നോക്കിക്കോളും. ബോഡി ഗാർഡ്സ് നേരിട്ടുള്ളൂ. അപ്പോൾ അങ്ങോട്ട് കുറേ പേര് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ തന്നെ നമ്മുടെ ബോഡി ഗാർഡ്സ് അടിച്ചിടുന്നുണ്ട്. ഓക്കെ, എൻ്റെ മോൻ, ഇവനെ അടിച്ചിടാം. ഇത് ഇവിടെ ഇനി ഒരുത്തനും കൂടിയാണ് ഉള്ളത്. ആ ഒരുത്തനല്ല, ഒരുത്തിയും കൂടിയാണ്. നമ്മൾ അവളെയും കൂടെ അടിച്ച് കൊന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഇവനോട് വണ്ടിയും കാലം തന്നെ സെറ്റാക്കി എടുത്തുകൊണ്ട് പൊക്കോളാൻ പറയാം. ഓക്കെ സാർ, അവൻ വണ്ടിയും കാലം തന്നെ എടുത്തുകൊണ്ട് പോകാൻ നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇത് പിന്നെ എനിമീസ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോഡി ഗാർഡ്സ് ഇങ്ങോട്ട് എത്തിയോണ്ട് സീനും കാലം തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇവനെ പ്രൊട്ടക്ട് ചെയ്യണം. അവൻ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതിന് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യണം.
മാറ്റാൻ മൂന്ന് സീൻ കേട്ടോ. ഓക്കെ, അപ്പോൾ അവൻ്റെ ഹെലികോപ്റ്റർ എടുത്ത് അങ്ങനെ പോകുന്നുണ്ട്, സീനും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ വന്ന എനിമീസിനൊക്കെ തന്നെ നമ്മുടെ ബോഡി ഗാർഡ്സ് തീർത്തിട്ടുണ്ട്. ഓക്കെ സെറ്റ്. അപ്പോൾ ആ പ്ലെയിൻ ഓക്കെ, ആ ഹെലികോപ്റ്റർ നേരെ അങ്ങനെ പോവുകയാണ്. എന്തായാലും അതങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇനിയൊന്നും പിന്നെ പേടിക്കാനില്ല. ഇനിയിപ്പോൾ എന്തായാലും ആ ഗോൾഡ് കൊണ്ടുപോയിട്ട് നമ്മുടെ ലെസ്റ്റർ പറഞ്ഞ ഗോൾഡ് കൊണ്ടുപോയിട്ട് നമ്മുടെ ടേക്ക് എന്തായാലും നമ്മുടെ അക്കൗണ്ടിലോട്ട് കയറിക്കോളും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് പിന്നെ നമുക്ക് പോയിട്ട് കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഓക്കെ, ബോഡി ഗാർഡ്സും എല്ലാവരും തന്നെ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ബോഡി ഗാർഡ്സിന് പറഞ്ഞൊക്കെ വീട്ടിലോട്ട് പൊക്കോളം തന്നെ ബോഡി ഗാർഡ്സിനോട് പറഞ്ഞേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ബോഡി ഗാർഡ്സൊക്കെ തന്നെ അങ്ങനെ പോകുന്നുണ്ട്. രണ്ട് വണ്ടി ബോഡി ഗാർഡ്സ് അങ്ങനെ വീട്ടിലോട്ടാണ് ഇനി പോകുന്നത്. ഇനി എന്തായാലും നമുക്കും തിരിച്ച് ലോസ് ആഞ്ചലസിലോട്ട് പോകും. എന്തായാലും ലോസ് ആഞ്ചലസ് നമ്മൾ എന്തായാലും ഇനി ഈ വണ്ടി എടുക്കുന്നില്ല. ഈ വണ്ടി നമ്മളങ്ങനെ നശിപ്പിച്ച് കളയുകയാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ അടുത്ത് എല്ലാ എഫൻസും കാണാൻ തന്നെയുണ്ട്. ഓക്കെ, നമ്മൾ ഇതൊരെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടോ വേറെ? ഓക്കെ, ആരും തന്നെ ഇല്ല. അപ്പോൾ ബോഡി ഗാർഡ്സ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകാൻ വേണ്ടി ഇവിടെ ഒരു വണ്ടിയും സെറ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി എടുക്കുവാണ്. എന്നിട്ട് നമുക്കത് പൊട്ടിച്ച് കളയാം. ഓ പോളി ഗൈസ്, അപ്പോൾ നമ്മളങ്ങ് പൊട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകാൻ നമ്മളെന്തിന് ഈ വണ്ടി പോകണേ? അപ്പോൾ ഇവിടെ ഒരു ഹെലികോപ്റ്റർ അല്ല, എയറോപ്ലെയിൻ ഉണ്ട്. ഇതെടുത്തിട്ട് നേരെ നമുക്ക് ലോസ് ആഞ്ചലസിലോട്ട് വിടാം. എന്നിട്ട് ഒരു പാരച്യൂട്ട് എന്തെങ്കിലും ഇട്ടങ്ങ് ചാടിയാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്ന ലാമറോ വെച്ചാൽ എടുത്തോട്ടാണ്. നമുക്കിപ്പോൾ എന്തായാലും പൈസയും കാര്യം തന്നെ ഏതാ നിമിഷത്തിനകം അക്കൗണ്ടിൽ കയറും. അപ്പോൾ നമ്മളെന്തായാലും നേരെ ഈ എയറോപ്ലെയിൻ അങ്ങ് എടുക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മേലോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ സെറ്റ് ഗൈസ്, ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇന്ന് നമ്മൾ ലാമറിനൊരു മാളിൻ്റെ കാര്യമൊക്കെ തന്നെ നമ്മൾ ഇന്നൊരു സെറ്റാക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് പോയിട്ട് ആ മാളും കാര്യങ്ങളൊക്കെ തന്നെ വാങ്ങാനുള്ള പരിപാടിയൊക്കെ തന്നെ നോക്കണം. അപ്പോൾ ആ പൈസയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ മാള് ലാമറ് വെച്ചാൽ സ്വന്തമാണ്. അപ്പോൾ അതും കൂടി സെറ്റാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ ഏതാണ്ട് പരിപാടികളൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഫസ്റ്റ് വീട്ടിൽ തന്നെ പോയിട്ട് വീട്ടിൽ നിന്ന് ഒരു വണ്ടി എടുത്തിട്ട് ആ മാളിൻ്റെ അടുത്തോട്ട് പോവാം. എന്നിട്ട് ആ മാളിൻ്റെ ക്യാഷും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എന്തായാലും അക്കൗണ്ട് ട്രാൻസ്ഫറും കാര്യം തന്നെയാണ് ചെയ്യുന്നത്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ് കഴിഞ്ഞു. നമ്മൾ ലാമറ് നമ്മൾ ഈ മാളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നത് തന്നെ ലാമറ് നമുക്ക് കുറേ സഹായങ്ങളൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓരോ ഏസ്റ്റിനും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ ഫ്രണ്ട്സാണ് നമ്മളെല്ലാം തന്നെ സഹായിക്കുന്നത്. പക്ഷേ നമ്മുടെ ഫ്രാങ്കിൾ മാത്രമാണ് റിച്ച് ലൈഫായിട്ട് നടക്കുന്നത്. പക്ഷേ ഇവർക്കും തന്നെ നമ്മളൊന്നും തന്നെ ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇവരോരോ ആഗ്രഹം പറയും നമ്മൾ അതൊക്കെ തന്നെ സെറ്റാക്കി സഹായിച്ച് കൊടുക്കുവാണ്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഏതാണ്ട് ലോസ് ആഞ്ചലസിലോട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ സെറ്റ്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും നേരെ താഴത്തോട്ട് എങ്ങോട്ടും ചാടണം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ എന്തായാലും നമ്മൾ ഈ എയറോപ്ലെയിൻ അങ്ങ് കളയാണ്. ഓക്കെ സെറ്റ് ഗൈസ്, അപ്പോൾ തന്നെ നമ്മൾ എയറോപ്ലെയിനെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാരച്യൂട്ട് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ആ എയറോപ്ലെയിനത്തിൽ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓ പൊളി ഗൈസ്, ആ എയറോപ്ലെയിൻ പോയിട്ട് അങ്ങ് പൂട്ടി തീർച്ചയായിക്കുവാണ്. ഇപ്പോൾ നമുക്ക് നോക്കണ്ട, നമുക്ക് എന്തായാലും താഴെ ഇറങ്ങി ഏതെങ്കിലും ഒരു വണ്ടി കിട്ടുമോ നോക്കാം. ഇവിടെ എവിടെയും തന്നെ ഏതെങ്കിലും ഒരു വണ്ടി കിട്ടാണ്ടിരിക്കത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഒരു പാർക്കിങ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ വണ്ടി ഒന്നും തന്നെ നിർത്തിയിട്ടില്ല. ഓക്കെ, നമ്മളപ്പോൾ തേടി വള്ളി കാലി ചുറ്റിയാൽ തന്നെ ഒരു വണ്ടി ഇതേ ഇവിടെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്നാലും ഈ വണ്ടി അങ്ങ് ഭീഷണിപ്പെടുത്തി ഇവന്മാരെ നിന്ന് അങ്ങ് എടുക്കുകയാണ്. ഓക്കെ, ഇവന്മാരെ നമ്മളങ്ങനെ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഗേൾ ഫ്രണ്ടാണ് തോന്നുന്നത്. ഗേൾ ഫ്രണ്ടിനൊക്കെ നമ്മളങ്ങനെ ഇറക്കി വിടുകയാണ്. നമുക്കെന്തായാലും ആരുടെയും ഗേൾ ഫ്രണ്ടിനൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ കയറി ലൈക്ക് അടിച്ചേക്കാം. അപ്പോൾ എല്ലാവരും തന്നെ കയറി സബ്ബും അടിച്ചേക്കാം. അപ്പോൾ നമ്മളെന്തായാലും വീട്ടിൽ പോയിട്ട് നമ്മളെന്തായാലും ഒരു വണ്ടിയും കാണുന്നത് തന്നെ എടുത്തിട്ട് നമ്മുടെ സോഫിയനൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇനി ലാമറോച്ചാൻ്റെ അടുത്തോട്ട് പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും അടുത്ത് എത്തിയിട്ടുണ്ട്. എൻ്റെ മോൻ, ഈ വണ്ടി കിടന്ന് ഒരേ തിളക്കമാണല്ലോ. അപ്പോൾ അവിടെ ബോഡി ഗാർഡ്സും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരിപ്പോൾ സേഫ് പ്ലേസിലൂടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാക്കി ബോഡി ഗാർഡ്സൊക്കെ തന്നെ ഇത് ഇവിടെയുണ്ട്. എൻ്റെ മോനെ സെറ്റ്. അങ്ങനെ നമ്മളിപ്പം ബോഡി ഗാർഡ്സിനെ കൊണ്ട് പോയതുകൊണ്ട് തന്നെയാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അത്രയും പേരൊക്കെ ഒന്നും നമുക്ക് ഒറ്റയ്ക്ക് എന്തായാലും ഏറ്റുപൊട്ടാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വണ്ടി തൽക്കാലം ഇവിടെ കിടക്കട്ടെ, ഇത് നമ്മുടെ ബോഡി ഗാർഡ്സ് എന്തെങ്കിലും തന്നെ ചെയ്തോളും. നമുക്ക് ഉള്ളിലോട്ട് പോകണം, എന്തായാലും നമുക്ക് സോഫിയനെ കാണണം. അപ്പോൾ എന്താ സോഫിയനോട് ഇപ്പം നടന്നതെല്ലാം തന്നെ പറയണം. പിന്നെ നമ്മളിപ്പം കുറേ പൈസയും കാണുന്നത് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. കാരണം ഇന്നത്തെ ഏസ്റ്റോടെ കുറേ പൈസയൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അന്ന് വിറ്റ വണ്ടികളും അന്ന് വിറ്റ മാൻഷൻ്റെ ഒക്കെ പൈസ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഏതാണ്ട് നമ്മളിപ്പോൾ പഴയ പോലെ തന്നെ റിച്ചായി വരുവാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വണ്ടികളൊക്കെ തന്നെ നമ്മുടെ ഷോറൂമിലോട്ട് ഇമ്പോർട്ടൊക്കെ തന്നെ ചെയ്യണം. അപ്പോൾ അതൊക്കെ തന്നെ നമുക്ക് പയ്യെ ചെയ്യണം. പെട്ടെന്ന് തന്നെ നമ്മൾ എല്ലാ പൈസ എടുത്തങ്ങ് മുടക്കുന്നില്ല. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്താലേ നമുക്കെല്ലാം തന്നെ തിരിച്ച് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മുടെ മറ്റേ ഷോറൂം നമ്മൾ ഇനിയിപ്പോൾ വിൽക്കണോ അല്ലെങ്കിൽ അത് ഇനി സെറ്റാക്കി എടുക്കണോ എന്നാണ് ആലോചിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റേ ആ മിലിറ്ററി പൊളിച്ച ഷോറൂം നമുക്ക് ഇനി തിരിച്ചെടുക്കണോ അല്ലെങ്കിൽ നമ്മൾ അത് ഇനി വീണ്ടും റിപ്പയർ ചെയ്തെടുക്കണോ അല്ലെങ്കിൽ വിൽക്കണോ നിങ്ങൾ ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ട് സോഫിയ ഇവിടെ ചായ കുടിച്ചിരിക്കുന്നു. നമ്മുടെ പപ്പീസൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സോഫിയേൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സോഫിയ ഇപ്പാണ് കാര്യങ്ങളൊക്കെ തന്നെ അറിയുന്നത്. അപ്പോൾ എല്ലാം തന്നെ സോഫിയനോട് പറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നേരെ വണ്ടിയെടുത്ത് പുറത്തോട്ട് ഇറങ്ങിയേക്കാം. എന്നിട്ട് നമുക്ക് ലാമറോച്ചാനെ കൂട്ടാൻ വേണ്ടി ലാമറോച്ചാൻ്റെ ആ മാളിൻ്റെ അടുത്തോട്ട് തന്നെ ചെല്ലാം. അപ്പോൾ ലാമറ അങ്ങോട്ട് എത്തിക്കോളുമായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വിളിച്ചു നോക്കാം ലാമറിനെ ഒന്ന്. ഓക്കെ ഗൈസ്, നമ്മൾ ലാമറിനെ വിളിച്ചപ്പോൾ ലാമർ അങ്ങോട്ട് വരാൻ തന്നെ ലാമർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് പോകാനുള്ളത് നമുക്കിപ്പോൾ ഏത് വണ്ടിയും കൊണ്ട് പോകും. അപ്പോൾ നമ്മുടെ ബുഗാട്ടി എടുത്തിട്ട് തന്നെ കുറേ കാലേ. അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ ബുഗാട്ടി എടുത്താണ് അങ്ങോട്ട് പോകാൻ പോകുന്നത്. ഇതൊരു സെറ്റ്
ബെസ്റ്റ് വണ്ടിയാണ്. അപ്പോൾ നമ്മൾ പണ്ടൊന്ന് മോഡിഫൈ സെറ്റാക്കി ഇവിടെ കൊണ്ട് ഇട്ടിയാണ്, പിന്നെ നമുക്കങ്ങനെ ഉപയോഗിക്കാൻ തന്നെ ടൈം കിട്ടിയിട്ടില്ലായിരുന്നു. ഓക്കെ, നമുക്കിപ്പോൾ കുറേ വണ്ടികളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള വണ്ടികൾ നമ്മളങ്ങനെ ഉപയോഗിക്കൽ കുറവ് തന്നെയാണ്. അതാണിപ്പോൾ നമ്മുടെ വണ്ടികളൊന്നും തന്നെ പുറത്തോട്ട് കാണാത്തത്. ഓക്കെ, അപ്പോൾ ലാമറച്ചാൻ്റെ ആ മാൾ നമ്മൾ അന്ന് പോയി കണ്ടതാണ്. അതിൻ്റെ ഉള്ളിലെ ഫുൾ ഇൻറ്റീരിയർ നമ്മൾ ഇതുവരെ കണ്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് പോയിട്ട് അതെല്ലാം തന്നെ കാണാൻ സെറ്റാക്കാം. ഇനിയിപ്പം കുറച്ച് ദൂരം കൂടെയുള്ള ആ മാളിലോട്ട് നമ്മുടെ ഈ ബുഗാട്ടി പവർഫുൾ സാധനമായിട്ട് നമ്മൾ പറന്നതിനെ തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, നമ്മൾ ജസ്റ്റ് വഴിയൊക്കെ തെറ്റിയെന്നൊരു ഡൗട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി മുമ്പോട്ട് പോയി നോക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആ ലെഫ്റ്റിൽ കാണുന്നതാണ് മാൾ. നമ്മൾ പെട്ടെന്ന് തന്നെയാണ് ഇങ്ങോട്ട് പറന്ന് എത്തിയത്. അപ്പോൾ ഓക്കെ എൻ്റെ മോനെ, അപ്പോൾ അപ്പോൾ ആ ബയ്യർ പറഞ്ഞ പോലെ ബയ്യർ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാരാണ് ട്രക്ക് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്? ഇതെന്തായാലും ഉള്ളിലോട്ട് കയറാം. അപ്പോൾ ഇതാണ് ബയ്യറും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ആ ബയ്യർ നമ്മൾ നോക്കുന്നൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ലാമർ വരുന്നതിന് മുമ്പ് ഇങ്ങനെ നമുക്ക് ആ പൈസയൊക്കെ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം, സെറ്റാക്കണം. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് സെറ്റ് വണ്ടിയായിട്ടോ, നല്ല പൈസേൻ്റെ വണ്ടിയൊക്കെ ആയിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനോട് സംസാരിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പൈസയും കാലം തന്നെ ട്രാൻസ്ഫർ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ലാമർ വരാനാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലാമർ വരാൻ ഏതാനും ടൈം ആയിട്ടുണ്ട്. ഓക്കെ എൻ്റെ മോൻ, അതാണ് ഇടിച്ചു തെറിപ്പിച്ച് വരുന്നത് എൻ്റെ ഗൈസ്. അപ്പോൾ ലാമർ വെച്ചാൽ അങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ സെറ്റ്. അപ്പോൾ ലാമർദേ വന്ന് എത്തിയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ സെറ്റ്. അപ്പോൾ ലാമർ വെച്ചാൽ നമ്മളോട് താങ്ക്സും കാലം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തിനാ വലിയ ബാഗ് എടുത്ത് വന്നതെന്നും തന്നെ അറിയത്തില്ല. നമുക്ക് എന്തായാലും ഒന്ന് മേലോട്ട് കയറി നോക്കാം. നമ്മൾ ഈ മാളും ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പം നമുക്ക് ആ മാളൊന്ന് ഫുള്ളായിട്ട് തന്നെ കണ്ടേക്കാം. ഇതാണ് മാളിലോട്ടുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ മാളിലോട്ട് ആൾക്കാരും തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ജിം സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് തോന്നുന്നു. ഇത് ജിമ്മും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അന്നേരം ഉള്ളിലോട്ട് കയറാനൊക്കെ തന്നെ പറ്റും. അപ്പോൾ എല്ലാം തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ജിമ്മും കാര്യങ്ങളൊക്കെ തന്നെയാണിത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഈ മാളിൽ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വന്നപ്പോൾ നേരെ ബോഡി ബിൽഡിങ്ങിലോട്ട് അങ്ങ് കിടന്നു. ഓക്കെ, അപ്പോൾ അടുത്ത് നോക്കി നോക്കാം. ഇത് ഗേൾസിൻ്റെ കടയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഗേൾസിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പുറത്തെ പ്രതിമാനം ഉണ്ടാവും, ഡഫിൾ ബാഗൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം കുറേ എന്തോ സ്കേർട്ട്സൊക്കെ പോലത്തെ എന്തൊക്കെയോ ഡ്രസ്സ്, എന്ത് ഡ്രസ്സാണെന്നും അറിയത്തില്ല. പിന്നെ കുറച്ച് പലചരക്ക് കടയും ഇവിടെ ബിയറും കാര്യങ്ങളൊക്കെ തന്നെ, കൊക്കക്കോള ബിയർ അങ്ങനത്തെ എല്ലാ ലേസ് എന്തൊക്കെ സാധനങ്ങളും പഴവർഗ്ഗ സാധനങ്ങളും എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ എന്താ പറയുക, ആൾക്കാരും തന്നെ ഇല്ല. നമുക്ക് എന്നാലും ഇതൊക്കെ തന്നെ സെറ്റാക്കി എടുക്കണം. എന്നാലും ഇതൊന്നും കൂടെ പുരോഗമിച്ച് എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതെന്ത് കടയാണ്? ഇത് ഐസ്ക്രീം ഷോപ്പാണല്ലേ. ഓക്കെ, ഇത് ഐസ്ക്രീം ഷോപ്പാണ്. എന്നാലും ഈ കടയും കാര്യങ്ങളൊക്കെ തന്നെ ഇനി തുറന്ന് പ്രവർത്തിക്കണം. ഇത് ടോയ്ലറ്റാണോ, നമ്മൾ വേറെ എന്തോ വിചാരിച്ചു. അപ്പോൾ ഇത് ചീപ്പ് ഷോപ്പ് കോഫി കാർഡ്സോ കോഫീൻ്റെ കട. പിന്നെ ഇത് ലിഫ്റ്റാണ്, ഇത് നമുക്ക് താഴത്തോട്ട് പോകുന്ന ലിഫ്റ്റാണ്. പിന്നെ ഇത് ഇവിടെ കുറച്ച് നമ്മുടെ എന്താ പറയുക, ഡ്രിങ്ക്സ് സ്പ്രൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ കുടിക്കാനുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു സ്പ്രൈറ്റ് അങ്ങ് കുടിച്ചേക്കാം. അപ്പോൾ ഓക്കെ, നമുക്കൊരു ചില്ലറ അങ്ങ് ഇട്ടിട്ട്. ഇത് വർക്ക് ചെയ്യുന്നില്ലേ? ഓക്കെ, നമ്മൾ കീഴാ, നമ്മൾ ഇതൊക്കെ ഇടാൻ നോക്കി. ആ സൈഡിലെ സാധനം വർക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു, അതൊക്കെ നമുക്കൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളത് ഒരു ഡ്രിങ്കും കാര്യങ്ങളൊക്കെ തന്നെ അങ്ങനെ പൊട്ടിച്ച് അടിക്കുകയാണ്. ഫ്രാങ്ക്ലിൻ്റെ വീക്കൻസാണ് ഈ ഡ്രിങ്കും കാര്യം തന്നെ അടിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു തിരിപ്പുണ്ട് കേട്ടോ. ഇത് പിന്നെ ചെറിയ മൊബൈൽ ഷോപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പണ്ട് നമ്മൾ ഈ മാളിലൊക്കെ വന്നിട്ടാണ് നമ്മുടെ ഒരു ഐഫോൺ, അത് നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിയത്. എൻ്റെ മോൻ, നമ്മുടെ ഐഫോൺ സെറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐഫോൺ, ഒരു പച്ച ഐഫോണൊക്കെ തന്നെയാണ്. ഐഫോൺ 12 പ്രോ ഒക്കെ തന്നെയാണ്. പിന്നെ അത് ഇവിടെ ഫോൺ ബൂത്തും കാര്യങ്ങളൊക്കെ തന്നെ, ഗെയിമിംഗ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ ഇത് കുറേ കമ്പ്യൂട്ടറും കൺസോളും ടി വി എല്ലാം ഉള്ള ഒരു കടയാണ്. ഇത് സി ക്യാമറ CCTV എന്തൊക്കെ സാധനങ്ങളാണോ ഇവിടെ എല്ലാ സെറ്റപ്പ് സാധനങ്ങളും തന്നെ ഉള്ള, എല്ലാം തന്നെ വിൽക്കപ്പെടുന്ന കടയാണ്. അപ്പോൾ ഇതൊരു എന്താ പറയുക, എല്ലാം തന്നെ ഉൾപ്പെടുന്ന ഒരു മാളാണ്. ഇനി നമുക്ക് അടുത്ത കട ഏതാന്ന് പോയി നോക്കി നോക്കാം. അടുത്ത് ഇവിടെ ഒരു കടയുണ്ട്, ഇത് ക്ലിൻ്റൺ. ഓ, നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ നമ്മുടെ കടേൻ്റെ ബോർഡൊക്കെ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്, ക്ലിൻ്റൺ ലക്ഷറി ഓട്ടോ ക്ലബ്ബ്. ഓക്കെ, അപ്പോൾ ഇതൊരു കഫറ്റീരിയ ഒക്കെ പോലെ, ഇതൊരു ക്യാൻറ്റീൻ ഒക്കെ പോലെ സ്ഥലം, നമുക്ക് KFC ഒക്കെ പോലത്തെ ഒരു സ്ഥലമാണത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് ഇങ്ങോട്ട് പോകാം. അടുത്ത് ഇതൊരു ജിമ്മ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ജിമ്മും കണ്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ മാളിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ ഇതൊരു സെറ്റ് മാളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കയറി കമൻറ്റ് ചെയ്യുക. ഇവിടെ എല്ലാ തരം സാധനങ്ങളുണ്ടോ? അപ്പോൾ ഇനിയിപ്പോൾ ഇതിലെന്തൊക്കെ അപ്ഗ്രേഡ്സ് വരുത്തണം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ഇട്ടേക്കാം. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ലാമറിനെ നമ്മൾ കണ്ട്, ഇനി എന്തായാലും നമുക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നമുക്ക് എന്തായാലും തിരിച്ചു പോവാം. അപ്പം പൈസയും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അക്കൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയൊക്കെ കുറേ പൈസയും കൊടുത്തൊക്കെ ഏകദേശം കുറേ പൈസ ഒക്കെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മളങ്ങനെ ഇവിടെ ചെയ്യാൻ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ സീ ഗൈസ്, സീ യു ഇൻ